ജില്ലയിൽ കവുങ്ങ് കർഷകർ ദുരിതത്തിൽ. അടയ്ക്കയ്ക്ക് വില ഇടിഞ്ഞതോടെയാണ് കർഷകർ ദുരിതത്തിലായത്. കർഷകരുടെ ദുരിതമകറ്റാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്ന് പി കരുണാകരൻ എം പി ആവശ്യപ്പെട്ടു. കേരളത്തിൽ ആകെ ഇല്ല എന്നുള്ളതുകൊണ്ട് ഗവൺമെന്റ് ഒരു ഗൗരവമായിട്ട് എടുക്കാത്ത സ്ഥിതി വന്നുകൂടാം. അതുകൊണ്ട് ഈ വിഷയമെടുത്ത് ഇത് അടക്ക കൃഷിക്കാരെ പ്രതികൂലമായിട്ട് ബാധിക്കും, അതുകൊണ്ട് ഇറക്കുമതി നയം തിരുത്താൻ തയ്യാറാകണം എന്നുള്ളത് കേരള ഗവൺമെന്റ് ആവശ്യപ്പെടണം അടിയന്തരമായിട്ട്. നമുക്ക് അല്ലെങ്കിൽ എന്താ ഇതിന് കിട്ടാനില്ല, എല്ലാം നഷ്ടത്തിൽ വരുന്നത്. ഇപ്പൊ ഈ വിലയിന് ഇടിഞ്ഞത് കൊണ്ട് ഇതിന് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത മാതിരി അവസ്ഥയിലേക്കാണ് എത്തിച്ചേരുന്നത്. ഭയങ്കര കൂലി ആണ് എല്ലാ കൃഷി പണിക്കാരൊക്കെ കിട്ടാനുള്ളത്. അപ്പോൾ ഇതുവരെ കുറച്ച് വില ഉണ്ടായിരുന്നു. ഇപ്പോൾ ആദ്യം കേന്ദ്ര സർക്കാർ പിന്നെ ഇറക്കുമതി ആക്കുന്നത് കൊണ്ട് അടക്കൊക്കെ നല്ലോണം കൃഷി വില കുറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ഇനി പിന്നെ അടക്ക കർഷകരെ പ്രതികൂലമായി ബാധിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഇറക്കുമതി നയം അടിയന്തരമായി തിരുത്തണമെന്നും ഇതിനായി സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നും പി കരുണാകരൻ എം പി ആവശ്യപ്പെട്ടു. അടക്ക ഉൽപാദനം കുറഞ്ഞതോടെയാണ് കേന്ദ്ര സർക്കാർ ഇറക്കുമതി കുരുങ്ങിയത്. ഇത് സംസ്ഥാനത്തെ അടക്ക കർഷകരെ, പ്രത്യേകിച്ചും കാസർകോട് ജില്ലയിലെ അടക്ക കർഷകരെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. പല അടക്ക കർഷകരും കടുത്ത ദാരിദ്ര്യത്തിലുമാണ്.